ദക്ഷിണേന്ത്യയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് 2019 ദക്ഷിണേന്ത്യയിലെ സംസ്ഥാന നേതാക്കൾക്ക് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം കൊടുത്ത ടാർഗറ്റ് 50 സീറ്റായിരുന്നു. 129 സീറ്റുകളാണ് ആകെ ഉള്ളത് ദക്ഷിണേന്ത്യയിലാകെ. അതിൽ 50 സീറ്റ് നേടണമെന്നായിരുന്നു കഴിഞ്ഞ തവണ കൊടുത്ത നിർദ്ദേശം. പക്ഷേ ബി ജെ പി കരുതിയത് 25 സീറ്റെങ്കിലും നേടാൻ കഴിയുമെന്നായിരുന്നു. പക്ഷേ ബി ജെ പിക്കാരെ പോലും, ഇല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തെ പോലും, വന്ന് അമിത്ഷാ ആയിരുന്നു അതിൻ്റെ ചുക്കാൻ പിടിച്ചത്. അമിത്ഷായെ പോലും ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പി 32 സീറ്റുകൾ ദക്ഷിണേന്ത്യയിൽ നിന്ന് നേടി. അതിലേറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയത് കർണാടകത്തിൽ നിന്നായിരുന്നു. ഇതാണ് ദക്ഷിണേന്ത്യയിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ബി ജെ പിക്ക് കുറച്ചുകൂടി പ്രചോദനമായ ഒരു കാര്യമെന്ന് തന്നെ പറയാം. പക്ഷേ ഇത്തവണ ദക്ഷിണേന്ത്യ എങ്ങനെയാകും എന്നുള്ളതിൽ വലിയ ആശങ്കയും ബി ജെ പിക്കുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും കേന്ദ്ര സഹമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് തങ്ങൾ ഇത്തവണ 60 പിടിക്കും എന്നുള്ളതാണ്. ആ കണക്കുകൾ എത്രത്തോളം ശരിയാകും എന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നിലവിലത്തെ കക്ഷി നില നമുക്ക് ആദ്യമൊന്ന് പരിശോധിക്കാം. കർണാടകയിൽ ടോട്ടൽ സീറ്റ് 28. അതിൽ കഴിഞ്ഞ തവണ ബി ജെ പി തനിച്ച് 25, പിന്നീടൊരു സ്വതന്ത്ര കൂടി വരികയും 26 എത്തുകയും ചെയ്തു. തെലങ്കാനയിൽ അവർ 4 സീറ്റ് നേടുകയുണ്ടായി. പുതുച്ചേരിയിൽ അവർക്ക് വട്ട 0. തമിഴ്നാട്ടിൽ സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ സീറ്റുണ്ടായിരുന്നില്ല. ഗോവയിൽ അവർക്ക് 2 സീറ്റ് ലഭിച്ചു. ആന്ധ്രാപ്രദേശിലും അവർ വട്ട 0. അങ്ങനെ അവർക്ക് ടോട്ടൽ 32 സീറ്റാണ് കിട്ടിയത്. അതിൽ ഏറ്റവും കൂടുതൽ കിട്ടിയത് കർണാടകത്തിൽ നിന്നാണ്. പക്ഷേ ഇത്തവണ കർണാടകത്തിൽ നിന്ന് അവർക്ക് അധികം സീറ്റുകൾ ലഭിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. അവർ തന്നെ പ്രതീക്ഷിക്കുന്നത് 23-24 സീറ്റുകൾ ലഭിച്ചേക്കും എന്നുള്ളതാണ്. ഒരു സീറ്റ് ഒരുപക്ഷെ അവരുടെ സഖ്യകക്ഷികൾക്ക് ലഭിച്ചാൽ പോലും 25 സീറ്റ് മാക്സിമം അവർ പ്രതീക്ഷിക്കുന്നുള്ളൂ. ബാക്കി 3 സീറ്റ് കോൺഗ്രസ്സിന് ലഭിക്കും, ഇല്ലെങ്കിൽ 4 സീറ്റിലേക്ക് അതെത്തും. ഏതായാലും 24 സീറ്റാണ് മാക്സിമം ബി ജെ പിയുടെ ഒരു അജണ്ടയിലുള്ളത്. മറ്റൊന്ന് തെലങ്കാന. തെലങ്കാനയിൽ അവർക്ക് 4 സീറ്റുകൾ ഉണ്ടായിരുന്നു. അത് പല സർവേയിലും 10 സീറ്റ് വരെ ലഭിക്കുമെന്ന് പറയുമ്പോഴും ബി ജെ പി കരുതുന്നത് 7 സീറ്റ് ലഭിക്കും എന്നുള്ളതാണ്. അവിടെ അവർക്ക് 3 സീറ്റ് അധികമായി ലഭിച്ചിരിക്കുന്നു. അതായത് കഴിഞ്ഞ തവണ കർണാടകയിൽ ഉണ്ടായിരുന്ന 26 എന്നുണ്ടായിരുന്ന ആ സംഖ്യയിലേക്ക് അവർ ഈ 24 എത്തുകയാണെങ്കിൽ തെലങ്കാനയിൽ കിട്ടുന്ന, അധികമായി കിട്ടുന്ന 3 സീറ്റ് കൂടി ചേർക്കുമ്പോൾ 27 സീറ്റായി. ഒരു സീറ്റ് അധികമായി അവിടുന്ന് ഈ രണ്ട് സംസ്ഥാനത്തിൽ കൂടി അവർ ശരിയാക്കി എടുത്തിട്ടുണ്ട്, ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. പുതുച്ചേരി ഇപ്പോൾ ഭരിക്കുന്ന NDA ആണ്. അവിടെ ഇപ്പോൾ നിലവിലുള്ള കോൺഗ്രസിൻ്റെ MP ആണ്. ഒരു സീറ്റുണ്ട്, കേന്ദ്രഭരണ പ്രദേശമാണ്. ആ സീറ്റ് ഇത്തവണ ബി ജെ പി നേടുമെന്നുള്ളതാണ് കണക്കുകൂട്ടൽ. മറ്റൊന്ന് തമിഴ്നാട്ടിലാണ്, 39 സീറ്റുള്ള തമിഴ്നാട്. തമിഴ്നാട്ടിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. പല സർവേകൾ പല രീതിയിലൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ബി ജെ പി ആകെ പ്രതീക്ഷിക്കുന്നത് 2 സീറ്റ് മാത്രമാണ് അവിടുന്ന് ഉറച്ച് അവർക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്. പിന്നീടുള്ളത് കേരളമാണ്. 20 ലോക്സഭാ സീറ്റുണ്ട്, 1-2 സീറ്റ് ഒരുപക്ഷേ ലഭിച്ചേക്കാം. ഗോവയിൽ അവർക്ക് മുൻകാലങ്ങളിലെ പോലെ ആ സീറ്റുകൾ അതേപോലെ നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയുമായിരിക്കും. ഇവിടെ അവർ നേട്ടം ഉണ്ടാക്കാൻ പോകുന്ന ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. എങ്ങനെ അവർ നേട്ടമുണ്ടാക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബി ജെ പി സംബന്ധിച്ച് അവർക്ക് വലിയ ബേസുള്ള സ്ഥലമൊന്നുമല്ല ആന്ധ്രാപ്രദേശ്, വട്ട 0 തന്നെയാണ്. പക്ഷേ ഇത്തവണ അവിടെ ഒരു മുന്നണി രൂപീകരിച്ചിരിക്കുന്നു. ഈ പവൻ കല്യാണിൻ്റെ നേതൃത്വത്തിലുള്ള ജനസേന പാർട്ടിയുമായും TDPയുമായും ചേർന്നുകൊണ്ട് BJP അവിടെ ശക്തമായ ഒരു മുന്നണി സംവിധാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. സ്വാഭാവികമായി അവിടെ 2 തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. 1 ലോക്സഭയിലേക്കും 1 നിയമസഭയിലേക്കുമാണ് ഒരു ദിവസം നല്ല തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടെ ഈ ജഗൻമോഹൻ റെഡ്ഡിയുടെ ഒരു ഭരണത്തിലൊരു വലിയ അതൃപ്തി, ഭരണവിരുദ്ധ വികാരം ആന്ധ്രയിലുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത് മുതലെടുത്തുകൊണ്ട് ഈ NDA സഖ്യം 14 സീറ്റിൽ ഉറപ്പായി ജയിക്കുമെന്ന് BJPക്കാർ വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നിയമസഭയും ലോക്സഭയും ഒരുമിച്ച് നടക്കുന്നത് കൂടിക്കൊണ്ടാണ്. കാരണം ഈ ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ ഒരു വലിയ ജനവികാരം ഉയർന്നു വരുന്നുണ്ട്. ആ ഉയർന്നു വരുന്ന ജനവികാരം സ്വാഭാവികമായി നിയമസഭയിലാണ് പ്രതിഫലിക്കേണ്ടത്. പക്ഷേ രണ്ടും ഒരേ സമയത്ത് തിരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ സ്വാഭാവികമായി ലോക്സഭയിലേക്കും ഉണ്ടാകാം. പല സർവേകളിലുമൊക്കെ 17 പറയുന്നുണ്ടെങ്കിൽ പോലും BJPയുടെ ഒരു കണക്കൂട്ടലുകൾ അങ്ങനെയാണ് മുൻപോട്ട് പോകുന്നത്. അങ്ങനെയെങ്കിൽ ഈ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ 60 സീറ്റിലേക്ക് അവർ എത്തും. 61 സീറ്റിലേക്ക് അവർ എത്താനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ തവണ അവർക്ക് കിട്ടിയ സീറ്റിനേക്കാൾ 10-28 സീറ്റ് കൂടുതൽ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്.
ഈ സീറ്റുകൾ, അതായത് കഴിഞ്ഞ തവണ ദക്ഷിണേന്ത്യയിൽ നിന്ന് അവർക്ക് ലഭിച്ച 32 സീറ്റുകൾ ഉണ്ടായിട്ട് പോലും ഈ ബി ജെ പിക്ക് മാത്രം 303 സീറ്റ് ലോക്സഭയിലുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായി തന്നെ നമ്മൾ ഈ പറയുന്ന ഒരു ശരാശരി, ബി ജെ പി കരുതുന്ന ഒരു ശരാശരി കണക്കാണ് ഈ പറയുന്നത്. ഇതിൽ നമ്മൾ ഈ കേരളത്തിലൊന്നും കൂട്ടിയിട്ട് പോലുമില്ല. പക്ഷേ എങ്കിൽ പോലും ഒരു 60 സീറ്റ് അവർക്ക് ദക്ഷിണേന്ത്യയിൽ നിന്ന് ലഭിക്കുകയാണെങ്കിൽ ഒരു 30 സീറ്റ് കൂടി അഡീഷണൽ ആകും. അതായത് പറഞ്ഞ 303 എന്നുള്ള സംഖ്യയുടെ കൂടെ ഒരു 30 കൂട്ടണം, 303 എത്താൻ സാധ്യതയുണ്ട് ഈ ദക്ഷിണേന്ത്യയിലെ മുഴുവൻ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്ക്. പിന്നീട് ഉള്ളതെല്ലാം അവർക്ക് ശക്തമായ വോട്ട് ബേസുള്ള, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയുന്ന സംസ്ഥാനങ്ങൾ തന്നെയാണ്. ഇവിടെയാണ് വീണ്ടും നമുക്ക് ഈ മോദി പറഞ്ഞ 400 അവർ കടക്കുമോ എന്നൊരു സംശയത്തിന് ബലം പകരുന്നത്. കാരണം കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ കണക്ക് കൂട്ടുമ്പോഴും ഏതാണ്ട് 60 സീറ്റോളം ദക്ഷിണേന്ത്യയിൽ നിന്ന് പിടിക്കുകയാണെങ്കിൽ നിലവിൽ അവർക്ക് 303 സീറ്റ് ഉണ്ട്. അതിൽ ദക്ഷിണേന്ത്യയിൽ നിന്ന് അവർക്ക് ആകെയുള്ള സംഭാവന 32 സീറ്റാണ്. ആ 32-ൻ്റെ കൂടെ ഒരു 30 സീറ്റോട് അഡീഷനിലേക്ക് എത്തുന്നു ഈ കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ. ബി ജെ പിക്കല്ല, എൻ ഡി എ സഖ്യത്തിന് വരികയാണെങ്കിൽ തന്നെ സ്വാഭാവികമായി അവരുടെ സംഖ്യ അവിടെ 303 എന്നുള്ളതിൽ നിന്ന് നേരെ 330 എത്തുന്ന ഒരു കാഴ്ചയാണ് കാണാൻ നമുക്ക് കഴിയുന്നത്. സ്വാഭാവികമായി അവരുടെ സഖ്യകക്ഷി കൂടെ ചേരുമ്പോൾ, മറ്റു സംസ്ഥാനങ്ങളുടെ സഖ്യകക്ഷിയോട് ചേരുമ്പോൾ, ഒരുപക്ഷെ പിന്നീട് അവർക്ക് 400 തികയ്ക്കാനായി പിന്നീട് വേണ്ടത് കേവലം 70 സീറ്റുകൾ മാത്രമാണ്. കഴിഞ്ഞ ദിവസം യോഗി ആദിത്യനാഥ് പറയുന്നത് കേട്ടു, യു പിയിലെ 80-ൽ 80 യു പി ആണ് പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം നമ്മുടെ രാജ്യത്ത്, 80-ൽ 80 തങ്ങൾ നേടുമെന്ന്. അങ്ങനെയെങ്കിൽ അവർക്ക് ആ പഴയ സംഖ്യ നിലനിർത്താൻ കഴിയുമെങ്കിൽ അഡീഷണലായിട്ട് കിട്ടുന്ന ഈ സീറ്റുകൾ, അതുപോലെ പശ്ചിമ ബംഗാളിൽ നിന്നും ലഭിക്കുന്ന സീറ്റുകൾ, ഒഡീഷയിൽ നിന്നും ലഭിക്കുന്ന സീറ്റുകൾ, അങ്ങനെ പ്രത്യേകിച്ച് യു പിയിൽ നിന്ന് 10 അധികം ലഭിക്കുമെന്നാണ് അവർ കരുതുന്നത്. അങ്ങനെയെങ്കിൽ ഇതെല്ലാം ചേർത്ത് വെക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ 400 എത്തുക വളരെ അനായാസകരമായിരിക്കും. പക്ഷെ അത് എത്രത്തോളം ആകുമെന്നുള്ളത് കാത്തിരുത്ത് കാണേണ്ടതായിട്ടുണ്ട്. കാരണം കോൺഗ്രസ് അല്ല അവരുടെ പ്രധാനപ്പെട്ട എതിരാളികൾ, പല സംസ്ഥാനത്തെയും പ്രാദേശിക പാർട്ടികൾ അവർക്ക് വലിയ വെല്ലുവിളി വരുത്തുന്നുണ്ട്. പ്രാദേശിക പാർട്ടികൾ മൊത്തത്തിലല്ല അവർക്ക് വെല്ലുവിളി വരുത്തുന്ന, ചില മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് വലിയ വെല്ലുവിളി വരുത്തുന്നുണ്ട്. നിലവിൽ അവർക്ക് ഒരു സീറ്റ് അവർ സൂറത്തിൽ നേടിക്കഴിഞ്ഞിരിക്കുന്നു. അതിന് സമാനമായി തന്നെ മധ്യപ്രദേശിലെ ഇൻഡോറിലും സമാനമായി തന്നെ ഒരു നീക്കമാണ് നടന്നത്. അവിടുത്തെ പ്രധാനപ്പെട്ട എതിരാളി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ചു. പക്ഷേ സ്വതന്ത്രന്മാരടക്കമുള്ളവർ മത്സരിക്കുന്നുണ്ടെങ്കിൽ പോലും ആ സീറ്റും ഷുവർ സീറ്റെന്ന് വേണമെങ്കിൽ പറയാം. അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അവർ 2 സീറ്റിൽ ജയിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഈ 400 എന്ന സംഖ്യയെക്കുറിച്ച് പലരും നെറ്റ് ചുളിക്കുമ്പോൾ ആ 400 എത്തുന്നതിൻ്റെ ഒരു കണക്കും കാര്യങ്ങളുമാണ് ഈ പറഞ്ഞത്. ഇത് സംഭവിക്കുകയോ സംഭവിക്കാതിരിക്കുകയോ ചെയ്യാം. കാരണം ഇതൊരു എക്സിറ്റ് പോളല്ല, ഒരു പ്രീ പോളല്ല, ഇല്ലെങ്കിൽ ഒരു ഒപ്പീനിയൻ പോളല്ല. പകരം നമ്മൾ ആ ഒരു കണക്ക് കൂട്ടലിലാണ് ഇത് മുൻപോട്ട് പോകുന്നത്. അവർക്ക് നേരത്തെ എത്ര സീറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോഴെത്രയൊക്കെ സീറ്റുകൾ പിടിക്കാനുള്ള സാധ്യതകൾ ബി ജെ പി വിലയിരുത്തുന്നു. കാരണം എല്ലായിടത്തും സീറ്റ് വളരെ കുറച്ചാണ് നമ്മൾ കൂട്ടിയത്. ആ കുറച്ച് കൂട്ടുമ്പോൾ പോലും ഈ 129 60 അവർക്ക് കിട്ടിയാൽ പോലും ഈ പറഞ്ഞ 400 കടക്കാൻ അവർക്ക് വളരെ എളുപ്പമാവുകയും ചെയ്യും. ഇത് തന്നെയാണ് ന്യൂസിൻ്റെ മലയാളത്തിൽ ഇന്നത്തെ പോയിൻ്റ്. നന്ദി, നമസ്കാരം.